ഹലോ വ്യൂവേഴ്സ്, വൺസ് അഗൈൻ വി ആർ വിത്ത് ബ്ലൂ വേവ് ഇന്റീരിയേഴ്സ്, അവർ ഇന്റീരിയർ ഡിവിഷൻ അസോസിയേറ്റ് പാർട്ണർ. മുമ്പ് ഞങ്ങൾ ബ്ലൂ വേവ് ആയിട്ട് കംപ്ലീഷനിൽ പോയിട്ടുള്ള ഒരു പ്രോജക്റ്റ് ചെയ്തിരുന്നു. ഇന്റീരിയറുള്ള ഷൂട്ടുകൾ ഞങ്ങൾ എടുക്കുന്നത് വളരെ കുറവായിരുന്നു. അപ്പം ഇന്നിപ്പം ഞങ്ങളുള്ളത് സ്ഥലം നാഗമ്പടമാണ്, കോട്ടയം. ഹായ് ടീച്ചോ. ഹായ്, നമസ്കാരം. ഇതേ ബിൽഡിംഗിൽ നമ്മൾ രണ്ട് ഫ്ലാറ്റിന് ഇന്റീരിയർ ഒരുമിച്ച് ചെയ്തു. ഫസ്റ്റ് ഞങ്ങൾ രണ്ട് പ്രോജക്റ്റ് അറ്റ് എ ടൈം നടന്നതാണ്. 7th ഫ്ലോറും 10th ഫ്ലോറിലും ആയിട്ട് ഒരേ സമയത്ത് നടന്നിരുന്നു. അപ്പം ഇവിടെ ഒരു മിക്സ് ആയിട്ട് ഞങ്ങൾ ഒരു ഷൂട്ടിന് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഓവറോൾ ഒന്ന് വോക്ക് ത്രൂ ചെയ്ത് ഇതിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഇത് ഈ അപ്പാർട്ട്മെന്റിന്റെ കയറി വരുമ്പോൾ ഫസ്റ്റ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഫോർമൽ ലിവിങ് ഏരിയ ആണ്. വളരെ ടിനി സ്പേസ് ആണ്. ആ സ്പേസിനെ ഒരു 4-5 ടിപ്സ് കൊണ്ട് വളരെ എലഗന്റ് ആക്കിയിട്ടുണ്ട്. കണ്ടാൽ വളരെ സ്പേഷ്യസ് ആണെന്ന് തോന്നുന്നുണ്ട്, സൗകര്യപ്രദമായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ലിവിംഗിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ലിവിങ്ങിന്റെ സ്പേസ് തന്നെ നമുക്ക് കാണാൻ രണ്ട് വിൻഡോസ് ആണുള്ളത്. നോർമൽ കേസ് നമ്മൾ അപ്പാർട്ട്മെന്റ്സിലായിക്കോട്ടെ, വീടുകളിലായിക്കോട്ടെ, ഏതെങ്കിലും ഒരു വോൾ അല്ല രണ്ട് വോൾ ഫ്രീ ആയിട്ട് ഉണ്ടാവും. അപ്പൊ ഇവിടെ നമുക്ക് ആകെയുള്ള ഫ്രീ ഒറ്റയൊരു വോൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഈ ഒരു വോൾ നമ്മൾ ചെയ്തിരിക്കുന്നത് ജസ്റ്റ് പെയിന്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്യാതെ ഈ ആർച്ച് ഷേപ്പിൽ കാണുന്ന ഈ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് നമ്മൾ മൾട്ടിവുഡിലാണ്. മൾട്ടിവുഡ് ഡബിൾ തിക്നെസ് കൊടുത്തിട്ട് അതിൽ നമ്മൾ ഗ്രൂവ് റൂട്ടർ വെച്ച് ഗ്രൂവ് ചെയ്ത് ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ചിലപ്പോൾ ടെക്സ്ചർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ക്ലാഡിംഗ് ടൈലോ അല്ലെങ്കിൽ റെക്സിൻസോ കൊടുക്കുമ്പോൾ നല്ല കോസ്റ്റ്ലി ഇത് വളരെ എലഗന്റ് ആയിട്ട് സിമ്പിൾ ആയിട്ട് ഒരു വോള് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. കളേഴ്സിന്റെ കോൺട്രാസ്റ്റുകൾ ഒന്നും മാറ്റി കൊടുത്തിട്ടില്ല. വളരെ ഒരു മുമ്പ് പറഞ്ഞ ഒരു പേസ്റ്റൽ കളർ കൊടുത്ത് ചെയ്തിട്ടുണ്ട് അല്ലേ. പിന്നെ നമ്മൾ ഇത് എക്സിസ്റ്റിംഗ് ബ്രിക്ക് വാൾ ഉണ്ടായിരുന്നു. ആ ബ്രിക്ക് വാൾ കൂടാതെ എക്സ്ട്രാ നമ്മൾ ഗ്രൂസ് കൊടുത്തിട്ട് ടെക്സ്ചർ കൂട്ടി കൊടുത്തിട്ട് ഗ്രൂസ് കൊടുത്തിരിക്കുന്നു. അത് ടോട്ടലി ഈ വോൾ ഫുൾ ആയിട്ട് സ്പ്രേ പെയിന്റ് ചെയ്തു. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്തേക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം എന്തെങ്കിലും നമ്മൾ പാർട്ടീഷനിൽ ക്യൂരിയസ് ഐറ്റംസ് വെക്കാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ പോലും ഈ ഒരു കോർണറിൽ ഈ നമ്മൾ ഇത് ജസ്റ്റ് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഫ്ലോട്ടിംഗ് മെഷ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ചെറിയ ക്യൂരിയസ് ഐറ്റംസ് ആയിക്കോട്ടെ, പ്ലാന്റ്സ് ആയിക്കോട്ടെ, എലമെന്റ്സിലൊക്കെ വെക്കാനുള്ള സ്പേസ് നമ്മൾ അപ്ലൈ ചെയ്തു. പിന്നെ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് ഇതിന്റെ സീലിംഗ് ആണ്. നോർമലി 4-സൈഡ് ജിപ്സം ബോർഡ് അപ്ലൈ ചെയ്തതിനു ശേഷം സെന്റർ വരുന്ന പോർഷനിൽ ഏകദേശം ഒരു 8x4 ആ ഒരു സൈസിൽ നമ്മളത് പ്ലൈവുഡിൽ ലാമിനേറ്റ് ചെയ്തു വുഡൻ ഫിനിഷ് ടച്ച് ആ ഒരു ഫീലിംഗ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് എപ്പോക്സി കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളറിലൊരു ഫാനും കൂടെ കൊടുത്തപ്പോൾ വളരെ മാച്ചിങ് ആയിട്ടുണ്ട്. പിന്നെയുള്ളതെല്ലാം ബാക്കി ലൈറ്റിംഗിന്റെ എഫക്ട് ആണ്, ഇൻഡയറക്ട് ലൈറ്റിംഗ്, പ്രൊഫൈൽ ലൈറ്റിംഗ്. അതുകൊണ്ടൊക്കെയാണ് ഈ ഒരു സ്പേസ് ആ ഒരു നല്ല എലഗൻസി എലഗൻസി വന്നിരിക്കുന്നത്. പിന്നെ രണ്ട് വോൾസിന് റോമൻസിന്റെ ബ്ലൈൻഡ്സ് വളരെ ഡിസൈനർ ടൈപ്പ് തന്നെ അതിന്റെ ഫാബ്രിക് ചൂസ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സോഫയായിട്ട് മാച്ച് ചെയ്യുന്ന വിധത്തിൽ ഒരു ബ്ലൂ ഷെയ്ഡ് അല്ലേ. അതെ അതെ, മുമ്പ് പറഞ്ഞ പോലെ എല്ലാ ഫർണിച്ചേഴ്സ് ഉൾപ്പെടെ നമ്മൾ തന്നെ ചെയ്ത് ഡിസൈൻ ചെയ്തേക്കുന്നത്. അപ്പം ടീച്ചർ, അടുത്ത നമ്മുടെ ഡൈനിങ് റൂം അല്ലേ. അതെ, ഡൈനിങ് റൂമിൽ ഇതില് നമ്മൾ കൈവെക്കാത്തതായ ഐറ്റം ഒന്നുമില്ല അല്ലേ, ഇൻക്ലൂഡിംഗ് ഡൈനിങ് ടേബിൾ അല്ലേ. കംപ്ലീറ്റ്ലി ഈവൻ ഇതിനകത്തുള്ള ഓരോ എലമെന്റ്സുകളും നമ്മള് നമ്മുടേതായ ഒരു ടച്ച് വരുത്തിയ, അല്ലെങ്കിൽ ഇപ്പം വോൾ ഫ്രെയിംസ് ആയിക്കോട്ടെ, സോ മോസസ് ഫ്രെയിംസ് ആയിക്കോട്ടെ, ഇതെല്ലാം നമ്മളൊരു കസ്റ്റമറുമായിട്ട് അല്ലെങ്കിൽ കസ്റ്റമറുടെ കൂടത്തിൽ നിന്ന് സെലക്ട് ചെയ്ത് അവരൊപ്പം ഇന്നത് ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന വോളിൽ നിന്ന് മതി എന്നുള്ള രീതിയിൽ ആ ഒരു സപ്പോർട്ട് കസ്റ്റമർ തന്നു. ഓക്കെ, അതായത് ഒരു പ്രൊജക്ട് ഹാൻഡ് ഓവർ അല്ലെങ്കിൽ പ്രൊജക്ട് നമുക്ക് അവാർഡ് ചെയ്യുമ്പം ആ കസ്റ്റമറും നമുക്ക് എത്രത്തോളം സപ്പോർട്ട് തരുന്നു അത്രത്തോളം എഫേർട്ട് നമ്മൾ ആ പ്രൊജക്ടിന് കൊടുക്കാൻ പറ്റും. അപ്പം ഈ പ്രൊജക്ടിന്റെ സ്റ്റാർട്ടിംഗ് ടൈം ആയിക്കോട്ടെ, എൻഡിങ് ടൈം സാറ് അങ്ങനത്തെ ഒരു ശരിക്കും ഡിസൈനിങ് ഒരു ഇവൻ എക്സ്റ്റീരിയർ ആയാലും ഇന്റീരിയർ ആയാലും ഡിസൈനിങ് സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റേജ് മുതൽ ഈ ക്ലയന്റ് നമുക്ക് അങ്ങ് ഇട്ട് തന്നിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു മാജിക്ക് കാണിക്കുക എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിനകത്തൊരു ഒരു ഒരു ബ്ലെൻഡിങ് ഉണ്ടാകത്തില്ല. ശരിക്കും നമ്മുടെ കൂടെ തന്നെ അവരുടെ ഇൻട്രസ്റ്റിന് നമ്മുടെ ഇൻട്രസ്റ്റിന് അവരും കൂടെ നിന്ന് കഴിഞ്ഞാൽ പ്രൊജക്ട് ശരിക്കും സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോവുള്ളൂ. അതേ പറ്റി ചോ പറഞ്ഞ പിന്നെ ഇടയ്ക്കാണ് നമുക്ക് ചില സൈറ്റുകളിൽ ചെല്ലുമ്പോൾ കസ്റ്റമറെ സപ്പോർട്ട് മെന്റലിയും ഫിസിക്കലും സപ്പോർട്ട് ഉണ്ട് സൈറ്റിൽ തരുന്നത്, അത് നമുക്ക് ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു വർക്കുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് വളരെ ആവശ്യമുള്ള ഒരു, അതെ സാറേ, ഇന്ന് ഈ പ്രോജക്ട് നടക്കുന്ന സമയത്ത് വളരെ റയർ ആയിട്ട് വന്നിട്ടുള്ളൂ. ശരി, കാരണം ഫുൾ ടൈം കൂടെ നോർമൽ ചില സമയങ്ങളിൽ ക്ലയന്റ്സ് കസ്റ്റമേഴ്സ് മിക്കവാറും സൈറ്റിൽ വരാറുണ്ട്. സാറ് വൺസ് ഇൻ എ വീക്ക് ഒക്കെ ഇടയ്ക്ക് വന്ന് കയറി പോകത്തുള്ളൂ. അപ്പൊ ആ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ സാറിന് ട്രസ്റ്റ് ഉണ്ടായിരുന്നു ഈ പ്രൊജക്ടില്. അപ്പൊ അതുകൊണ്ടാണ് സാർ നമുക്ക് പ്രൊജക്ട് അവാർഡ് ചെയ്തത്. പിന്നെ ഇപ്പം ഈ ഒരു ഡൈനിങ് ഏരിയ ആണെങ്കിൽ തന്നെ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ പോർഷൻ ആക്ച്വലി ഒരു ബെഡ്റൂമിന്റെ പാർട്ടായിരുന്നു. അതായത് നമ്മളിപ്പോ നിങ്ങൾ ഈ കാണുന്ന ഈ ഗ്ലാസ് ഇതൊരു ബെഡ്റൂം ആയിരുന്നു. ഈ ബെഡ്റൂമിൽ നമ്മൾ കൺവേർട്ട് ചെയ്തിട്ട് ഡൈനിങ്ങിന്റെ സ്പേസ് കൂട്ടിയെടുത്തു. അതുപോലെ ആ കിച്ചന്റെ എൻട്രൻസ് ആയിക്കോട്ടെ, നമുക്ക് ആ കിച്ചണിന് ആക്ച്വലി ആ ഒരു ഡോറിന് അത്രയും ഓപ്പണിംഗ് ഇല്ലായിരുന്നു. നമ്മൾ ലെങ്ത് കൂട്ടിയെടുത്തിട്ട്
ഈ എൻറ്റയർലി ആ ഒരു ലിവിങ് സ്പേസ് കയറി വരുമ്പോൾ എസ്തെറ്റിക് ഫീൽ വേണം, അല്ലെങ്കിൽ ആ ഒരു അംബിയൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇത്രയും ഗ്ലാസസ് കൊടുത്തത്. നമ്മൾ എൻട്രൻസ് ഡോറിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുമ്പോഴാണെങ്കിലും നേരെ ഡയറക്റ്റ് ഒരു ബാൽക്കണി വ്യൂസ് ആണ് പോകുന്നത്. അപ്പൊ ഈ സപ്പോസ് ഈ ഒരു റോൾ ബ്ലൈൻസ് പുൾ ഔട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഫ്രണ്ടിൽ നിന്ന് ഒരു സ്ട്രൈറ്റ് വ്യൂ ആയിരുന്നു. ഇതിന്റെ നേരെ ഈ ഡൈനിങ്ങിന്റെ തൊട്ടപ്പുറത്ത് ഒരു റിക്രിയേഷണൽ ഏരിയ ആണ്. ഈ പ്രോജക്ടിന്റെ ഏറ്റവും ഹൈലൈറ്റഡ് ഏരിയ, അത് ഞങ്ങൾ പ്രത്യേകമായിട്ട് അതിന്റെ ഒരു ഏരിയ കാണിക്കാം. കിച്ചൺ ആക്ച്വലി വളരെ ക്ലോസ് ടു ആയതുകൊണ്ട് ഇവിടെ മിനിമൽ ആയിട്ടുള്ള ഒരു ഒരു ക്രോക്കറി അറേഞ്ച്മെന്റ്സിന്റെ ആവശ്യം വന്നിട്ടുള്ളൂ അല്ലേ. കുറച്ച് ഡിസൈനർ ക്രോക്കറി ഐറ്റംസ് മാത്രം ഹൈലൈറ്റ് ചെയ്ത് അതിനകത്ത് ലൈറ്റ് കൊടുത്ത് ചെയ്തിരിക്കുകയാണ്. ക്രോക്കറി എന്ന് പറയാൻ പറ്റില്ല, കാരണം വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ ക്രോക്കറി യൂണിറ്റ് ആണെന്നുള്ള ഒരു കോൺസെപ്റ്റ് അല്ല ഡിസൈൻ ചെയ്ത്. അത്യാവശ്യം ഈ ഗ്ലാസസ് ഒക്കെ വെക്കുകയും ചെയ്യണം, എന്നാ ഒരു ക്രോക്കറി യൂണിറ്റിന്റെ ഫീലിംഗ് വരാൻ പാടില്ല. അങ്ങനെയാണ് ഇതിന് എക്സ്ട്രാ ഒരു ജി ഐയുടെ സപ്പോർട്ടൊക്കെ കൊടുത്ത് ഗോൾഡൻ ഇനാമൽ കോട്ടിംഗ് കൊടുത്ത് ആ ഒരു എലമെന്റ് മൊത്തത്തിൽ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഇതിനൊക്കെയാണ് നമ്മൾ ഷട്ടേഴ്സിനാണ് നമുക്കൊരു നാച്ചുറൽ കെയിൻ ഷട്ടർ അത് ഇതൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കോമ്പിനേഷൻ ആണ്. ഇത് ഈ ടീ കോഡിന്റെ ഫിനിഷും ഈ കെയിൻ ഷീറ്റും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, അത് ഒരു ഭയങ്കര എവർ ഷൈനിങ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആയിരിക്കും കെയിൻ ഷീറ്റ് എന്ന് പറയുന്നത്, ആ വുഡ് ഫിനിഷുമായിട്ട്. അപ്പോൾ ഇത് ജി എ പൈപ്പിലാണ് അല്ലേ ജിയില് നമ്മൾ സ്പ്രൈ ചെയ്തിരിക്കുന്നത്, ഇനാമൽ സ്പ്രൈ ചെയ്ത് ഗോൾഡൻ ഇനാമൽ. പിന്നെ നമ്മൾ ഫർണിച്ചർ ആണെങ്കിലും നമ്മളെല്ലാം ഈവൻ ലൂസ് ഫർണിച്ചേഴ്സ് ഡൈനിങ് ചെയ്സ് ഇതെല്ലാം കസ്റ്റം ഡിസൈൻസ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്ത് അപ്രൂവ് ആക്കി എടുത്തിരിക്കുന്നത്. ഈവൻ അതിന്റെ കളർ സെലക്ഷൻ ആയിക്കോട്ടെ, മെറ്റീരിയൽ സെലക്ഷൻ, ഇതെല്ലാം നമ്മൾ കസ്റ്റമറുടെ കൂട്ടത്തില് നമ്മുടെ അണ്ടർ കൺട്രോളിൽ എല്ലാം കൊണ്ടുവരുന്നത് ചെയ്തേക്കുന്നത്. പിന്നെ മൊത്തത്തില് ലിവിങ്ങിലും ഡൈനിങ്ങിലും ഒരു വുഡൻ എലമെന്റ്സ് സീലിംഗിലും ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇവിടെ ജസ്റ്റ് ചില സ്ട്രിപ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ലിവിംഗ് റൂമിൽ നമ്മൾ കുറച്ച് മുന്നേ കണ്ട പോലെ അതൊരു പാനൽ സീലിംഗ് ഉണ്ടായിരുന്നു, ഇവിടെ ഒഴിവാക്കിയിട്ട് ജസ്റ്റ് സ്ട്രിപ്സ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഓക്കെ, അതുപോലെ ഈ ഡൈനിങ് ടേബിൾ യൂണിറ്റ് ഇത്രയും ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശരിക്കും ഒരു ഒരു ജംഗ്ഷൻ ആയിട്ടുള്ള ഏരിയ ആണ്. നമ്മൾ മിക്കവാറും ഒരു ജംഗ്ഷൻ ആയിട്ടുള്ള ഇപ്പം ഒരു റിക്രിയേഷണൽ ഏരിയ അവിടെ ഉണ്ട്, കിച്ചൺ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് ബെഡ്റൂം കോമൺ വാഷ് ഏരിയയിലേക്കുള്ള പാസേജ്, അങ്ങോട്ട് ബെഡ്റൂമിലേക്കുള്ള പാസേജ്, ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഐലൻഡ് ഏരിയ. അപ്പം ശരിക്കും പറഞ്ഞാൽ എല്ലായിടത്തും ഒരു ഒബ്സ്റ്റക്കിൾ ഇല്ലാതെ പാസ് ചെയ്ത് പോവുകയും ചെയ്യണം. ഇപ്പം കസ്റ്റമൈസേഷന്റെ ഒരു ആവശ്യം ശരിക്കും ഇതാണ്. ഈ ഒരു ഇത് ഇത് കസ്റ്റമൈസ് ചെയ്യാത്ത ഒരു ടൈപ്പുള്ള ഒരു ടേബിൾ ആണ്, ഒന്നെങ്കിൽ ഇരിക്കാൻ സ്പേസ് കാണുകയല്ല, അല്ലെങ്കിൽ പാസ് ചെയ്യാൻ ഇടം കാണുകയല്ല. അതുകൊണ്ട് അത് മെഷർമെന്റ് എൻഡ് ടു എൻഡ് എടുത്ത് കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നു. ഇപ്പൊ അതൊന്ന് പ്ലേസ് ചെയ്തിരിക്കുന്ന ആ ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും കറക്റ്റ് ആയിട്ട് അതിന് കോമ്പാക്റ്റ് ആയിട്ട് കറക്റ്റ് കയറി പ്ലേസ്ഡ് ആവുന്ന, നമുക്ക് യൂസ് ചെയ്യേണ്ട സമയത്ത് മാത്രം നമ്മൾ ഈ ചെയർ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിശാലമായിട്ട് ഇരിക്കാനും പറ്റും. അത് കറക്റ്റ് കോമ്പാക്റ്റ് ആവുന്ന വിധത്തിൽ അത് കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഡിസ്റ്റർബൻസ് ഇല്ല അതിന് പാസേജ്. അതുകൊണ്ട് അതിന്റെ കളർ കോമ്പിനേഷൻ ആ വൈറ്റും ഒരു ഒരു പേസ്റ്റൽ കളറ് വന്നിട്ടുണ്ട്. ആക്ച്വലി ഡിസൈൻ ചെയ്യുമ്പോൾ അതാണ് നമ്മൾ സ്പേസ് പ്ലാൻ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഡിസൈനർ എന്ന് പറയുന്ന ഒരാള് ഈ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ, പ്ലാൻ കിട്ടിയാൽ, അതായത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ് ശ്രദ്ധിക്കേണ്ട ഒരു പോർഷൻ ആ കിട്ടുന്ന പ്ലേസ് അല്ലെ കിട്ടുന്ന സ്പേസ് എത്രത്തോളം കൺജഷൻ ഇല്ലാതെ ഓവർ ആയിട്ട് വർക്കുകൾ കൊടുക്കാതെ സിമ്പിൾ ആൻഡ് അത്യാവശ്യം എലഗന്റ് ആയിട്ട് ചെയ്യുന്ന ആ ഒരു കോൺസെപ്റ്റോടെ ഡെവലപ്പ് ചെയ്തെങ്കിലുള്ളൂ നമ്മൾ ഡിസൈൻസിൽ കൂടുതലുള്ള ഒരു കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ വർക്കിലും കിട്ടത്തുള്ളൂ. ഇപ്പം നമ്മൾ ഫ്ലാറ്റുകളിലേക്കൊക്കെ വന്നിട്ടുള്ളവർക്ക് മനസ്സിലാവും, കയറി വരുമ്പോൾ ടിപ്പിക്കലായിട്ട് ഒരു ലിവിങ് കഴിഞ്ഞ് ഡൈനിങ് കൂട്ടി നേരെ ഒരു ബാൽക്കണിയിലേക്ക് ഫേസ് ചെയ്ത് പോവുകയായിരിക്കും ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ മുമ്പത്തെ ഇതിൻ്റെ ഒരു കണ്ടീഷൻ വെച്ചാൽ അതിൻ്റെ സ്പേസ് അറേഞ്ച്മെൻറ്റ് കറക്റ്റ് അല്ലായിരുന്നു എന്ന് ഇപ്പം ആ കൃത്യമായി അറേഞ്ച് ചെയ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ആക്ച്വലി ഇവിടെ ഒരു ഒരു പാർട്ടീഷൻ ആയിരുന്നു, ഇതിനപ്പുറത്തേക്കായിരുന്നു ഡൈനിങ്. ഇപ്പം ഡൈനിങ്ങും ലിവിങ്ങും ആയിട്ട് വളരെ കൺജസ്റ്റഡ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. അത് റിനോവേറ്റ് ചെയ്ത് വന്നപ്പോൾ ഈ ഗ്ലാസ് നമ്മൾ അങ്ങോട്ട് കൊടുത്ത് അവിടെ അപ്പുറത്തേക്ക് ഒരു റിക്രിയേഷണൽ ഏരിയ ആക്കി. ഇനി ആ റിക്രിയേഷണൽ ഏരിയയിലേക്ക് നമുക്കൊന്ന് ഒന്ന് പോവാം. കയറി വരുമ്പം തന്നെ നല്ല ഒരു 30x30 മൊറോക്കൻ ടൈലാണ് നമ്മളിങ്ങനെ വെൽക്കം ചെയ്ത് കൊണ്ടിരുന്നത്. ആ റിക്രിയേഷണൽ ഫീല് ഈ പറയുന്ന പോലെ നമുക്ക് കറക്റ്റായിട്ട് ഒരു ആംബിയൻസ്, ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യുന്ന വിധത്തിൽ ഇതിൻ്റെ കളേഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മൊത്തത്തിൽ കയറി വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വാവ് ഫീല് കിട്ടുന്ന, ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് നമുക്ക് കുറേ നേരം തോന്നുന്ന ഒരു ഒരു സ്പേസ് ആറ്റിച്ചോ. അപ്പോൾ ഒന്ന് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ അറ്റിച്ചു ഒന്ന്. ഈ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ ഒരു ഏറ്റവും ഹൈലൈറ്റഡ് പോർഷനാണ് ഈ ഒരു എന്റർടൈൻമെന്റ് ഏരിയ എന്ന് പറയുന്നത്. കസ്റ്റമർ റിക്വയർമെന്റ്സ് തന്ന സമയത്ത് ആളുടെ സജഷൻ, ആൾക്ക് രണ്ട് ബെഡ്റൂംസ് ഉണ്ട്, ആക്ച്വലി ഇവിടെ ഒരു ബെഡ്റൂം, മൊത്തം ടോട്ടൽ 3 BHK അപ്പാർട്ട്മെന്റ് ആയിരുന്നു. അപ്പോൾ ഒരു സ്പേസ് മാത്രം ബെഡ്റൂം കം എന്റർടൈൻമെന്റ് ഏരിയ ആക്കണം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ആ ഒരു ഡിസ്കഷനിൽ നിന്നാണ് ഞങ്ങൾ ആക്ച്വലി ആ ഈ ഒരു ബെഡ്റൂം ബ്രേക്ക് ചെയ്ത് ഒരു ഗ്ലാസ് പാർട്ടീഷൻ കൊടുത്ത്, ഇത് ഇവിടെ ചെയ്തിരിക്കുന്ന നമ്മുടെ സോഫ, ഇത് സോഫ കം ബെഡ് ആണ്. അപ്പൊ ഇതൊരു എക്സ്ട്രാ ഒരു ഗസ്റ്റ് വന്നാൽ അവർക്ക് ഇവിടെ യൂസ് ചെയ്യാം. ടോയ്ലറ്റ് ഉണ്ട്,
അപ്പൊ ആ ഒരു പർപ്പസിൽ പിന്നെ സാറിന്റെ വർക്കിംഗ് സ്പേസ് ആണിത് ആൻഡ് പിള്ളേർക്കുള്ള ടി വി ഏരിയ. അപ്പൊ ഇതെല്ലാം കൂടെ കമ്പൈൻ ചെയ്ത് ഈ ഒരു സ്പേസ് ഈവൻ ബാൽക്കണി ഇൻവോൾവ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സ്പേസ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. ലിവിംഗ് റൂമിൽ എന്താണ് ചെയ്തിരിക്കുന്നത്, ആ ഒരു സെയിം കളേഴ്സോ കാര്യങ്ങളൊക്കെ മാത്രം അപ്ലൈ ചെയ്തിട്ട് ഇതിലെ ഹൈലൈറ്റഡ് പോർഷൻ ഈ മൊറോക്കൻ ടൈൽസും ഈ ഒരു കോംബോ കളേഴ്സും ആണ്. സാറിന് ഒരു റിക്വയർമെന്റ്സ് ഒരു ബുക്ക് ഷെൽഫ് വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിനുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. വർക്ക് ചെയ്യാനുള്ള വർക്കിംഗ് സ്പേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വർക്ക് ചെയ്യുമ്പോൾ സാറിന്റെ കുട്ടികൾ ടി വി കാണുന്ന സമയത്ത് ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിൽ ഈ ഒരു ഓപ്പണിംഗിൽ തന്നെ ഒരു കർട്ടന്റെ സെപ്പറേഷൻ റോളർ ബ്ലൈൻഡ്സ് കൊടുത്ത് സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏകദേശം 1300 സ്ക്വയർ ഫീറ്റ് ആണ് ഈ അപ്പാർട്ട്മെന്റ് ഉള്ളത്. ഇതിലുള്ള സ്പേസ് നമ്മൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് എന്നാൽ അനാവശ്യമായിട്ട് ഒത്തിരി വർക്കുകൾ കൊടുത്തിട്ടില്ല. ആ ഒരു രീതിയിലാണ് ഈ എന്റയർ ഏരിയയും ഈ ഫ്ലാറ്റും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു 1 മിനിറ്റ് ഓടി ചെയ്ത് റിക്രിയേഷൻ ഏരിയയുടെ ഒരു യൂട്ടിലൈസേഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ടല്ലേ, ഒരു സോഫ കം ബെഡ് ആണിത് അല്ലേ? അതെ, ഇത് ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാല് ശരിക്കും ഒന്ന് കിടക്കണമെങ്കിൽ ഇത് ബെഡായിട്ട് ഇത് ബെഡായിട്ട് യൂസ് ചെയ്യാം. ഈ ഒരു പോർഷൻ അപ്പുറത്തേക്കും മാറും. ഓ, അത് അങ്ങോട്ടേക്കും അല്ലേ, ഈസി ആയിട്ട് ഫോൾഡ് ചെയ്യാം. അതുപോലെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ബാൽക്കണിയിലേക്കുള്ള ഒരു വ്യൂ നല്ലപോലെ വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് ഇവിടെ ടി വി സ്പേസ് ടി വി യൂണിറ്റ് ഏരിയ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ ബ്ലൈൻഡ്സ് ഒന്ന് താത്തു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ ടി വി യൂണിറ്റ് ഏരിയ അവിടെ പറഞ്ഞ പോലെ വർക്ക് സ്പേസും ഉണ്ടാവും, തമ്മിലൊരു ഒരു സെപ്പറേഷനായി. എത്രയോ എത്ര സ്മോൾ ഒരു ഏരിയ ആണെന്ന് ചോദിക്കേ, അവിടെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ബാൽക്കണി സ്പേസിൽ എൻജോയ് ചെയ്ത് അവിടെ ഇരിക്കാനായിട്ടും നല്ല വ്യൂ ആണ്. പ്രത്യേകിച്ച് ഈ ഫ്ലാറ്റുകളിലൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെ ഒരു വർക്ക് സ്പേസും ഉണ്ട്. സോ നമുക്ക് ഇതിൽ ഹൈലൈറ്റഡ് പോർഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ മൊറോക്കൻ ടൈൽസ് ഉണ്ട്, ഫർണിച്ചറുകളുണ്ട്, ആൻഡ് ഈ ഒരു വോള് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്ന ടെക്സ്റ്ററാണ്. നമ്മൾ നോർമലി എല്ലാം ടെക്സ്റ്റർ എല്ലാവർക്കും കോമൺ ആയിട്ടുള്ള ഒരു വേർഡ് ആണ് ടെക്സ്റ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ബ്രിക്ക് പാറ്റേൺ അപ്ലൈ ചെയ്തിട്ട് നോർമലി നമ്മൾ ചെയ്യുന്ന പക്ക ഒരു സ്ട്രൈറ്റ് ഫിനിഷിംഗിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ആ സ്ട്രൈറ്റ് ഫിനിഷിംഗിലേക്ക് ഇത് അപ്ലൈ ചെയ്യിച്ചില്ല, കാരണം ഇതൊരു ഇറഗുലർ ഷേപ്പ് ആയിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലായിടത്തും ചെയ്യുന്നതിൽ പക്ക സ്ട്രൈറ്റ് ലൈൻ വെച്ച് കൊടുത്തിട്ട് അങ്ങനെ ഹൈലൈറ്റ് ചെയ്യുന്ന നല്ലൊരു ട്രഡീഷണൽ ഫീല് കിട്ടാനായിട്ട് ആ ഒരു, കാരണം ഇവിടെ ഓൾറെഡി മൊറോക്കൻ ടൈൽസ് കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതുമായിട്ട് മാച്ച് ആവുന്ന പോലെ ആ ഒരു പോർഷനോടെ നമ്മൾ ഇതിനകത്ത് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ശരിക്കും ഒരു ഇന്റീരിയർ വർക്ക് എന്ന് പറയുമ്പോഴത്തേനും ഒരു ടിപ്പിക്കൽ മൾട്ടിവുഡ് പ്ലൈവുഡ് ലാമിനേറ്റ് ലാക്കഡ് ഗ്ലാസ് ഇതൊക്കെ കൂടെ കമ്പൈൻ ചെയ്ത് കുറെ ബോക്സി സ്ട്രക്ചേഴ്സ് ഉണ്ടാക്കി അവിടെ എവിടെയും പ്ലേസ് ചെയ്യുക എന്നതിനേക്കാൾ ഉപരി ഇതുണ്ട്. ഇത് മൈക്രോ ഫോക്കസ് ചെയ്തൊരു വോളൊക്കെ ഹൈലൈറ്റ് ചെയ്യുകയും ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ടെക്സ്ചർ അപ്ലൈ ചെയ്യാം. ടെക്സ്ചർ അപ്ലൈ ചെയ്യുമ്പോൾ ഇവൻ ആ ബ്രിക്കിന്റെ പാറ്റേണിൽ പോലും ആ ഒരു ഇറഗുലാരിറ്റി വരണമെന്ന് ഒന്ന് പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോവുകയും ചെയ്തു. അതിൻ്റെ റിസൾട്ട് ഇതാണ്. ശരിക്കും നല്ലൊരു ടൈം നല്ലപോലെ സ്പെൻഡ് ചെയ്ത് ആ കൺസെപ്റ്റ് അവിടെ കൊണ്ടുവരാനായിട്ട് നമ്മൾ ടൈം കണ്ടെത്തി മാത്രമേ നമുക്ക് ഇതുപോലുള്ള റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളിപ്പം ഈ ഒരു വർക്ക് സ്പേസ് നമ്മൾ നോർമലി പറഞ്ഞ പോലെ നമ്മൾ ഈ ഒരു പോർഷനിൽ നമ്മൾ റൈറ്റിംഗ് ടേബിൾ എന്ന് പറയുന്നത് നോർമലി എല്ലായിടത്തും ചെയ്യുന്ന ഒരു മറൈൻ പ്ലാന്റിന്റെ ബോക്സ് അതിന്റെ സപ്പോർട്ടായിട്ടുള്ള ലെഗ്സുകളൊക്കെയാണ്. പക്ഷേ ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഈ ഒരു വുഡന്റെ ലെഗ് നാച്ചുറൽ ടീക്കിലാണ് ആ ലെഗ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതും ലാമിനേറ്റ് വന്നിട്ടുണ്ട്, അതിനുശേഷം അതിന്റെ ലെഗ് കൊടുത്തിരിക്കുന്നത് ടീക്ക് വുഡിലാണ്. അപ്പോൾ ഇവിടെ കാണുന്ന ഫർണിച്ചേഴ്സ് ഈ ചെയർസ് ഉൾപ്പെടെ എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് പ്ലേസ് ചെയ്തിരിക്കുന്നതാണ്. പിന്നെ ഇപ്പുറത്തെ ഈ ഒരു സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും എല്ലാ ഒരു കോർണർ ഇങ്ങനെ കർവ് ചെയ്ത് വേസ്റ്റായി പോകുന്ന ഒരു സ്ഥലമാണ്. അവിടെ ആ ഒരു സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തിരിക്കുന്നു, ഒരു ബുക്ക് ഷെൽഫ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ആയിട്ട് അതും കറക്റ്റായിട്ട് യൂട്ടിലൈസ്ഡ് ആയി. അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ഗ്യാപ്പിൽ നമുക്ക് ക്ലോത്ത് ഒക്കെ ഇടാനായിട്ടുള്ള ഒരു സ്റ്റാൻഡും ഒക്കെ പ്ലേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ സ്ട്രക്ചർ തന്നെ ഒരു കർവിലാണ്. അപ്പം ഈ പറയുന്ന ഒരു കർവി ആയിട്ടുള്ള ഒരു പ്രൊഫൈൽ കൊടുത്താണ് എന്റെ കർട്ടൻസും ചെയ്ത് കൊടുക്കുന്നത്. ടി വി വെച്ചിരിക്കുന്ന യൂണിറ്റ് അതിന്റെ ബാക്ക് സൈഡ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പോർഷനിൽ നമുക്ക് ബുക്ക് ഷെൽഫിന്റെ പോർഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഓപ്പൺ ആയിട്ട് തന്നെ ബുക്ക്സ് യൂസ് ചെയ്യാനായിട്ട്, അതുപോലെ ഒരു ബോട്ടം സ്റ്റോറേജ് പ്ലസ് ആ ടി വി സ്പേസ്. അപ്പൊ ഇതിനകത്ത് ഹൈലൈറ്റ് വന്നിരിക്കുന്ന നമ്മൾ ബുദ്ധയുടെ സ്റ്റാച്ചു കൊടുത്ത് ആ ഒരു സ്പേസിന് അതിന്റെ ഒരു ബോർഡർ, ഒരു കർവ് ഷേപ്പിൽ ബോർഡർ കൊടുത്തു. അതിൽ ഇൻസൈഡ് ഒരു സിമെന്റ് കോൺക്രീറ്റ് ടെക്സ്റ്റർ ആണ് ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത് ഹൈലൈറ്റ് ചെയ്യുമ്പോഴത്തേന് ബ്ലാക്ക് ഗ്രൂവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അത് അപ്പോക്സ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു ടി വിയുടെ ബോട്ടത്തിലേക്ക് നോക്കിയാൽ തന്നെ നമ്മുടെ പ്രീവിയസ് ഷൂട്ടിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഈ ഒരു സ്റ്റോറേജിലും താഴെ ഒരു വുഡൻ ലെഗിന്റെ എലമെന്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ ആ ഒരു പക്കാ കണ്ടംപററി പോകാതെ ഒരു ട്രഡീഷണൽ ഫീലോട് അറ്റാച്ച് ചെയ്തുകൊണ്ട് ഇവിടെ ലെഗ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ ചെറിയ സ്റ്റോറേജ് പോലും ലെഗ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത് അല്ലെങ്കിൽ അത് ടിപ്പിക്കലി ഒരു ടിപ്പിക്കൽ യൂണിറ്റ് ആയിട്ട് ഒരു പ്ലൈവുഡേ തന്നെ അങ്ങ് പോകേണ്ടതാണ്. അത് അതിന് പകരം അവിടെ ഒരു ടീ കൂട്ടിലുള്ള ഒരു ലെഗ് കൊടുത്തിട്ടുണ്ട്. ഒരു ഒറ്റ പീസ് ലെഗ് വന്നപ്പോ തന്നെ ഈ പറയുന്ന ഒരു
ഒരു ട്രഡീഷണൽ ഒരു ടച്ച് അതിനകത്ത് കയറി വരുന്നുണ്ട്. കാരണം നമ്മൾ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ഡിസൈനർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഒരു ഇമ്പോർട്ടൻസ് സൈറ്റിലേക്ക് അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ്സിൽ ഇപ്പം റെസിഡൻഷ്യൽ ആയിക്കോട്ടെ അപ്പാർട്ട്മെന്റ്സ് ആയിക്കോട്ടെ കസ്റ്റമറെ സംബന്ധിച്ച് അവരുടെ ഒരു സ്പേസ് അവരുടെ പ്രൈവറ്റ് സ്പേസ് അത് ഡിസൈൻ ചെയ്യുമ്പോൾ ഒരു ഡിസൈനർ എന്ന് പറയുമ്പോഴത്തേക്കും അയാളെ എല്ലാ കാര്യങ്ങളിലും ഇൻവോൾവ് ആയിക്കൊണ്ട് ആ കസ്റ്റമർ ടേസ്റ്റ് മനസ്സിലാക്കി പിന്നെ നമ്മുടേതായ ക്രിയേറ്റിവിറ്റിയും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വരുമ്പോഴത്തേക്കും ആ പ്രോജക്റ്റ് തീർച്ചയായിട്ടും നല്ല രീതിയിൽ ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. അപ്പൊ അത് ഓരോ ഡിസൈൻ ഓരോ പോർഷനിലും ഡിസൈൻ ചെയ്യുമ്പോഴായിക്കോട്ടെ മെറ്റീരിയൽസ് ചൂസ് ചെയ്യുമ്പോഴായിക്കോട്ടെ സെലക്ഷനിലേക്ക് പോകുമ്പോഴത്തേക്കും ചില കാര്യങ്ങളൊക്കെ ഈ പറയുന്ന പോലെ നമ്മൾ ആസ് പെർ ദ സൈറ്റ് കണ്ടീഷൻ ചിലപ്പോൾ എക്സിക്യൂഷൻ സ്റ്റേജിൽ തന്നെ പല കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോകേണ്ട കാര്യങ്ങളിൽ ഓർഡർ ചെയ്ത് പോവുകയാണെങ്കിൽ ആപ്റ്റ് ആയിരിക്കും അതിന്റെ ആ ഫിറ്റ്മെന്റും കാര്യങ്ങളും. അതെ അതെ, നമ്മളിപ്പോ എത്ര ഡ്രോയിങ്സ് പ്രോപ്പറായിട്ട് പറഞ്ഞാലും സൈറ്റിൽ ചിലപ്പോൾ ചെറിയ ചെറിയ വേരിയേഷൻസ്. അപ്പൊ അത് ആ സമയത്ത് സൈറ്റ് വന്ന് അല്ലെങ്കിൽ സൈറ്റിന്റെ സൈറ്റ് വിസിറ്റ് ടൈമിൽ അവിടത്തെ ആ ഒരു ആപ്റ്റായിട്ടുള്ള സിറ്റുവേഷൻ വെച്ച് നോക്കിയിട്ട് ചെറിയൊരു ചേഞ്ചസ് നമ്മൾ വരുത്താൻ പറ്റും. പക്ഷെ അത് ഡിസൈനിൽ മൊത്തത്തിലൊരു വേരിയേഷൻ വരുത്തത്തില്ല. എന്താണ് നമ്മൾ എക്സാക്ട് പ്രപ്പോസൽ ഡിസൈൻസിൽ എന്താണോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് ഫൈനൽ ഔട്ട്പുട്ടും അതുപോലെ തന്നെ ആയിരിക്കും. മൈന്യൂട്ടുള്ള ചെറിയ വേരിയേഷൻസ് സൈറ്റ് വരുത്താറുള്ളൂ. പക്ഷെ അത് ഞാൻ കുറച്ച് മുന്നേ പറഞ്ഞ പോലെ നമ്മുടെ ഡിസൈൻസിൽ എത്രത്തോളം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നോ ആ ഒരു ഇമ്പോർട്ടൻസിന്റെ റിസൾട്ട് കിട്ടുന്ന പ്രോജക്ട് ഹാൻഡ് ഓവർ ചെയ്യുമ്പോഴായിരിക്കും. അപ്പൊ അതിനു വേണ്ടി തന്നെ നമ്മൾ ചിലപ്പോൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യും ഒരു ഡിസൈൻ എലമെന്റ്സുകൾ ക്രിയേറ്റ് ചെയ്യാനായിട്ട്. നോർമലി ഇപ്പൊ നമ്മൾ ജസ്റ്റ് ഒരു കണ്ടംപററി സ്റ്റൈൽ എല്ലാം ചെയ്തു പോകണം ഇത്രയും ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മൾ പ്ലൈവുഡ് ബോക്സസ് ചെയ്യുക, ലാമിനേറ്റ് ചെയ്യുക, മിനി ഫിക്സ് ചെയ്യുക. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായ ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കസ്റ്റമർ ഒരു അപ്പാർട്ട്മെന്റ്സിലേക്ക് അല്ലെ അവരുടെ ലിവിങ് സ്പേസിലേക്ക് കുറച്ച് കോസ്റ്റ് അല്ലെ കുറച്ച് ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവർക്കൂടെ ഒരു എന്താ പറയുക അവർക്കും അതൊരു ബെനിഫിറ്റ് ഉണ്ടാവും അല്ലെ അത് വെറുതെ ആയിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റോടെ പ്രൊജക്റ്റുകൾ ഞാനത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ റൂമിൽ ആ ടി വി യൂണിറ്റിന് നേരെ ഓപ്പോസിറ്റ് സ്പേസിൽ ഒരു വാർഡ്രോബ് വന്നിട്ടുണ്ട്. സ്പേസിന്റെ ആ ഒരു ലിമിറ്റേഷൻ കണക്കിലെടുത്ത് തന്നെ അതിനെ ഒബ്വിയസ്ലി സ്ലൈഡിംഗ് ആക്കി. അതെ അതെ. സോ ഇതില് നമുക്ക് ഡ്രസ്സിംഗ് സ്പേസ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻസ് ഇല്ല. അപ്പൊ അത് ഉള്ള സ്പേസ് തന്നെ സ്ലൈഡിംഗ് വാർഡ്രോബ് അപ്ലൈ അറ്റാച്ച് ചെയ്തിട്ട് കൊടുത്തു. ആൻഡ് ഇതിൽ മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം ഈ ഒരു ഹാൻഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഇതെന്ന് പറയുന്നത് നമ്മള് ഡ്രസ് വൺ ടൈം യൂസ് ക്ലോത്ത് ഇടാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സ്പേസ് ആണ്. അപ്പൊ ഇതില് നമുക്ക് ഡ്രസ് ഹാങ് ചെയ്തിടാം. ആ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ ഇത് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി തന്നെ നമ്മൾ എവിടെയും ജസ്റ്റ് ചെറിയ രീതിയിലുള്ള ഡ്രസ്സ് ഇപ്പം വലിയ ഷർട്ട്സോ പറ്റത്തില്ല ജസ്റ്റ് അത്യാവശ്യമുള്ള ഡ്രസ്സുകളൊക്കെ ഒന്ന് വൺ ടൈം ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സ് അത് ഇവിടെ എല്ലാ വാർഡ്രോബ്സും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ടഫൻ ഗ്ലാസ്സിൽ ഈ ഒരു പാർട്ടീഷൻ കൊടുത്തിരിക്കുന്നത് ഈ ഒരു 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 റോളർ കട്ടൺ ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഈ വീടിനൊരു വിശാലത നമുക്ക് ഫീൽ ചെയ്യും. ശരിക്കും പറഞ്ഞാൽ ആ ഡൈനിങ്ങും ആ ഫോമൽ ലിവിംഗും എല്ലാം ആയിട്ട് ബ്ലെൻഡഡ് ആയി ഒരു ലോങ് വ്യൂ അവിടുന്ന് കിട്ടും. അവിടുന്ന് നോക്കിക്കഴിയുമ്പോൾ കറക്റ്റ് ഈ ബാൽക്കണി വഴിയുള്ള വ്യൂ അവിടെ നിന്നുള്ള ലൈറ്റിന്റെ ഒരു ഇൻടേക്ക് ഈവൻ തുറന്നിട്ട് കഴിഞ്ഞാൽ എയർ ഇൻടേക്ക് എല്ലാത്തിനും മീൻസ് ക്രൗഡഡ് ആയിട്ടൊരു ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് നമുക്ക് ഇത് ലിഫ്റ്റ് ചെയ്തിട്ടാ മതി. തീർച്ചയായും ഇപ്പൊ ഡേ ടൈമിലാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കർട്ടൻ റൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ബാൽക്കണി കർട്ടൻ ഒക്കെ റൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഡൈനിങ് സ്പേസിൽ വേറെ ലൈറ്റ്സിന്റെ ആവശ്യമില്ല. അപ്പൊ പിന്നെ എൻട്രൻസ് ഡോറിൽ നിന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഈ കാണുന്ന ഒരു എൻ്റെ ഏരിയ അതാണ് ഈ ഒരു ഇത്രയും പോർഷൻ ആണ് ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്തത്. കാരണം കയറി വരുമ്പോൾ തന്നെ ഒരു ആംബിയൻസും അല്ലെങ്കിൽ എല്ലാ ഐറ്റംസുകളും കൊണ്ട് ഫില്ല് ചെയ്തിട്ടുള്ള ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു സ്പേസ് അല്ലത്. അപ്പൊ അതിനൊക്കെ ഹൈലൈറ്റ് ഈ ഗ്ലാസും ഇങ്ങനത്തെ ഈ സ്പേസ് ഒക്കെ കൊടുത്തേക്കുന്നതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പോർഷൻ ഹൈലൈറ്റ്. പിന്നെ നമ്മൾ ഇൻഡയറക്ട് ലൈറ്റിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. സീലിംഗിൽ നമ്മൾ നോർമൽ പാനലൈസ് അല്ല, എല്ലാം ഇൻഡയറക്ട് ലൈറ്റിംഗ് ആണ് കൊടുത്തത്. ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത് ഒരു പാസേജിലേക്കാണ്, അതായത് കോമൺ ഏരിയ ആയിട്ടുള്ള ഡൈനിങ് ലിവിംഗ് ഏരിയ ബെഡ്റൂമിലേക്ക് അപ്രോച്ച് ചെയ്യുന്ന ഒരു പാസേജ് ആണ്. അപ്പൊ എന്താണ് ഒരു പാസേജ് ശരിക്കും പറഞ്ഞാൽ എന്താണ് കണ്ടന്റ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് കണ്ടന്റുകളുണ്ട്. ആ പാസേജ് ഇങ്ങനെ കയറി വരുന്ന സമയത്താണ് അതിന്റെ റൈറ്റ് സൈഡിൽ വളരെ ഒതുങ്ങിയിരിക്കുന്ന കോമൺ വാഷ് യൂണിറ്റ്. ശരിക്കും ആ കോമൺ ഏരിയ എന്ന് ആ ഒരു ട്രാഫിക് ഉള്ള ഒരു ഏരിയ എന്ന് വളരെ മാറ്റി നിർത്തി നല്ല പ്രൈവസി തന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്ന ഈ കോമൺ വാഷ് ഏരിയ ആണ് ഈ പാസേജിന്റെ ഒന്നാമത്തെ ഹൈലൈറ്റ്. അപ്പൊ ഈ കോമൺ വാഷ് ഏരിയയില് ബാക്ക് സൈഡിലെ ടൈലിന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയാനുണ്ട്. തീർച്ചയായും നമ്മൾ ഈ ഒരു പാസേജ് എന്ന് പറയുന്നത് ഈ ഒരു എൻ്റെ അപ്പാർട്ട്മെന്റിന്റെ ഒരു ബെഡ്റൂംസിലേക്കുള്ള മാത്രം പാസേജ് ആണിത്. അപ്പൊ ആ ഒരു പാസേജിൽ നമ്മളിത് ഇതിന്റെ സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന ഫസ്റ്റ് സൈറ്റ് വിസിറ്റ് ചെയ്യുന്ന ഞാൻ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത ഒരു പോർഷൻ ഇവിടെയായിരുന്നു. അതായത് ഇതിന്റെ ഈ ഒരു സീലിംഗ്, ഈ ഒരു വുഡൻ സീലിംഗ് പാസേജ്. ഈ പാസേജുകളിൽ എപ്പോഴും സീലിംഗുകൾ ശ്രദ്ധിക്കേണ്ടത് ഈ പാസേജുകളിൽ ഹൈലൈറ്റ് ചെയ്ത പാസേജിന്റെ വിഡ്ത് തന്നെ അഡ്രസ് ചെയ്യുന്ന വിധത്തിൽ ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഈ സീലിംഗിന് അറേഞ്ച്മെന്റും അതിനൊരു കോബിലേറ്റും കൊടുത്തു കഴിഞ്ഞാൽ
നമുക്ക് ഒരു പാസേജിന്റെ ഒരു ഫീൽ ആയിരിക്കും അത് തരിക. തീർച്ചയായിട്ടും. അപ്പൊ അതിന്റെ ഒപ്പം തന്നെ നമ്മൾ ഈ സ്പേസ് ആകെ നമുക്ക് കുറച്ച് ഏകദേശം 1 meter ഓൾമോസ്റ്റ് വിടത്തേ ഉള്ളൂ. ആ സ്പേസ് കൺജസ്റ്റഡ് ആക്കണം എന്ന് നമുക്ക് കൺജസ്റ്റഡ് ആക്കാം, പക്ഷെ അത്രയും ഒരു ട്രാഫിക് ഇവിടെ കൊടുത്തിട്ടില്ല. അപ്പൊ ഇവിടെ ഈ വാഷിലേക്ക് വരുമ്പോ തന്നെ നമുക്ക് എല്ലാവർക്കും വാഷ് കൗണ്ടറിൽ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന പോർഷൻ ആണ് വാൾ ടൈൽ. അപ്പൊ നമ്മളിവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത് ഒരു ചെറിയ ടൈൽസ് വെർട്ടിക്കലി കൊടുത്തിട്ട് ആൻഡ് അത് ഏകദേശം ഒരു 50% എബവ് വന്നിട്ട് ബാക്കിയുള്ളത് ഹൊറിസോണ്ടൽ ടൈമിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ രണ്ട് ടൈൽ ഇപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈല് ഇത് കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ വരുത്താം, ഇങ്ങനെ ചെയ്യാം. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതൊക്കെ ആക്ച്വലി കസ്റ്റമർ പറഞ്ഞിട്ടില്ല, നമ്മൾ തന്നെ ഓൺ ഡിസിഷനിൽ അങ്ങനെ ചെയ്തു പോയതാണ്. ഇതിങ്ങനെ വന്ന് ഇവിടെ വെച്ച് കട്ട് ചെയ്ത് ബാക്കി നോർമൽ ആയിട്ട് ടൈൽസ് അത് ഹൊറിസോണ്ടലി കൊടുത്ത് അതിനുള്ളിൽ അപ്പോക്സ് ചെയ്തു. ആൻഡ് നമ്മൾ വൈറ്റ് നാനോ ജീസോ നാനോ ആയിട്ട് കൗണ്ടർ ടോപ്പ് ചെയ്തതിനു ശേഷം വളരെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി കളറുള്ള ഒരു വാഷ് ബേസിനും അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഫ്ലോട്ടിംഗ് മെഷ് പോലെ ഈ ഒരു പോർഷൻ അത്യാവശ്യം പ്ലാന്റ്സ് വെക്കാനും ക്യൂരിയസ് ഒക്കെ വെക്കാനും ഒരു നല്ലൊരു സ്പോട്ട് ലൈറ്റ് നല്ലൊരു ഹാങ്ങിങ് ലൈറ്റോട് അപ്ലൈ ചെയ്ത് ഇതും കണ്ട ട്രഡീഷണൽ ടൈപ്പ് ലൈറ്റാണ്. അപ്പൊ ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് അപ്ലൈ ചെയ്തു. ആൻഡ് പിന്നെ ലെഫ്റ്റ് സൈഡിലെ വോളിലേക്ക് നോക്കുമ്പോൾ ഒരു സിമെന്റ് ടെക്സ്റ്ററും നമ്മളിവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ടൈൽ സെലക്ഷൻ പോകുമ്പോൾ ശരിക്കും വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യാവുന്ന ഈ ഡിസൈനർ ടൈൽസ് അതിന്റെ റേറ്റ് കണ്ടുവരുമ്പോൾ നമ്മൾ ആ ഏരിയയിലേക്ക് പോകാറില്ല. പക്ഷെ അത് ഈ പറയുന്ന പോലെ ഒരു വൈഡ് ഏരിയ നമ്മൾ യൂസ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടല്ല അങ്ങനെയുള്ള ഡിസൈനർ ടൈലുകൾ യൂസ് ചെയ്യേണ്ടത്. ഇതേപോലുള്ള ചെറിയ കോമൺ വാഷ് ഏരിയ ഇതുപോലുള്ള കാര്യങ്ങൾ, അതായത് ഒരു പീസിന് ഒരു 95 rupees വെച്ച് സേ 100 rupees ആണെങ്കിൽ ഒരു 3 pieces വന്നു കഴിയുമ്പോൾ ഓൾമോസ്റ്റ് ഒരു 1 square feet വരും. ഇത് ഏകദേശം ഒരു 5x5 ഒരു 25 square feet വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 7500 rupees ഇതിനു വേണ്ടി മാത്രം മുടക്കി കഴിഞ്ഞാൽ വാല്യൂ ഫോർ മണിയാണ്. അത്രയും ഏരിയയ്ക്ക് നല്ല ഹൈലൈഷൻ കിട്ടും. അതേസമയം ഇതൊരു ഫുൾ ബാത്റൂമിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര കോസ്റ്റ്ലി ആയി. നമ്മളത് ആലോചിക്കുകയേ വേണ്ട. ബഡ്ജറ്റ് കൺസേൺ ആയിട്ടുള്ളവരെ സംബന്ധിച്ച് ഹൈലൈറ്റഡ് വാൾ ഈ വാഷ് കൗണ്ടർ നമുക്ക് കൊടുക്കാനായിട്ട് ഇങ്ങനെയുള്ള ടൈലുകൾ ചൂസ് ചെയ്യാം. അത് പ്രത്യേകിച്ച് നമ്മളൊരു ക്രിയേറ്റിവിറ്റി ഒരു ഐഡിയ ഒരു ഇൻപുട്ട് വന്നു കഴിഞ്ഞാൽ മാത്രമേ അവിടെ അപ്ലൈ ചെയ്യാൻ അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മൾ ഇതൊരു ടോയ്ലറ്റിന്റെ വാൾ ആണെങ്കിൽ തന്നെ നമ്മൾ സപ്പോസ് ടോയ്ലറ്റിന്റെ വാൾ ഇമാജിൻ ചെയ്യാം. ഇത്രയും ആ ഒരു സ്പേസിലേക്ക് ഈ ടൈൽ വന്നതിൽ അത്ര ഭംഗി ഉണ്ടാവും, അത്രയും കോസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്ത് ആ ടൈൽസ് അവിടെ അപ്ലൈ ചെയ്യുമ്പോൾ ഒരുപക്ഷെ ഭംഗി ഉണ്ടായിരുന്നു. പർട്ടിക്കുലർ കാര്യം മാത്രം ഹൈലൈറ്റ് ചെയ്യും. ശ്രദ്ധിക്കേണ്ടത് ആ ഹൈലൈഷൻ പോലും കംപ്ലീറ്റ്ലി ആ സി ഷേപ്പ് കംപ്ലീറ്റ് വന്നിട്ടില്ല. ഇപ്പുറത്തേക്ക് വരുമ്പോൾ നോർമൽ GVT ടൈല് കട്ട് ചെയ്ത് പ്ലേസ് ചെയ്തിരിക്കുക. ശരിക്കും ഒരു ഡിസൈനറുടെ ഒരു ഡിസൈനിന്റെ ആവശ്യം എന്ന് പറയുന്നത് ശരിക്കും ഈ ഹാങ്ങിങ് ലൈറ്റ് അവിടെ പ്ലേസ് ചെയ്തു, അതുപോലെ വാഷ് കൗണ്ടറിന്റെ അവിടെ ഈ ഒരു ഡിസ്പ്ലേ യൂണിറ്റ് അവിടെ കൊടുത്തു, അതുപോലെ ബോട്ടത്തിൽ കണ്ടില്ലേ സ്റ്റോറേജ് യൂണിറ്റ് അങ്ങനെയുള്ള ക്ലീനിങ് പർപ്പസിനുള്ള സാധനങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെക്കാനായിട്ടൊരു സ്പേസ്. ഈ കോമൺ ഏരിയ എന്ന് അങ്ങോട്ട് കണക്ട് ചെയ്യുന്ന മുമ്പ് നമ്മൾ പറഞ്ഞ വാഷ് കൗണ്ടർ കൊടുത്തിട്ടുള്ള പാസേജാണ്. ഈ പാസേജ് വഴി നേരെ പോയി കഴിഞ്ഞാൽ ശരിക്കും ഒരു ഹോട്ടൽ റൂംസിലേക്കൊക്കെ ലോബി വഴി നടക്കുന്ന ഫീലാണ്. വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ എലഗന്റ് ആയിട്ടുള്ള ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് കയറി വരുന്നത്. വളരെ ഒരു തീം ബേസ്ഡ് ആണ്, വുഡ് ലൈറ്റ് കളറ്. ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്തിരിക്കുന്ന ഒന്ന് നമ്മള് ഫ്ലോറിങ്, ബാക്കി എല്ലായിടത്തും നമ്മൾ നോർമൽ ടൈൽസ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ലിവിംഗില് വിട്രിഫൈഡ് കൊടുത്തു, എന്റർടൈൻമെന്റ് റൂമിൽ മൊറോക്കൻ കൊടുത്തു. ആൻഡ് നമ്മൾ ഇവിടെ ബെഡ്റൂംസിലേക്ക് വന്നപ്പോൾ ഈ ഒരു ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂം മാത്രം നമ്മള് SPC ഫ്ലോറിംഗ് അപ്ലൈ ചെയ്തു. അപ്പൊ ഈ ഒരു എന്റെ ഈ റൂം മാത്രം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ മാത്രം നമ്മൾ SPC ഫ്ലോറിംഗ് അപ്ലൈ ചെയ്തിട്ട് ബാക്കിയുള്ള റിക്വയർമെന്റ്സ് അതായത് ഉള്ള സ്പേസ് നമുക്ക് എത്രത്തോളം യൂട്ടിലൈസ് ചെയ്യാവും ഒരു ക്യൂൺ സൈസ് കോട്ട് അപ്ലൈ ചെയ്യും. അതായത് നമ്മൾ ആ ഒരു സ്പേസ് കംപ്ലീറ്റ് ചെയ്ത് വാർഡ്രോപ്പിന് വേണ്ടി പ്ലസ് അതിന്റെ ലോഫ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു റൈറ്റിംഗ് ടേബിൾ കം അയണിംഗ് സ്പേസ് ആ ഒരു ടേബിൾ നമ്മൾ രണ്ട് മൾട്ടിപർപ്പസ് ആണ് റൈറ്റിംഗ് ടേബിൾ ആയിട്ട് യൂസ് ചെയ്യാം. അടിയിലേക്ക് ചെയർ ഇട്ട് ഇവിടെ ഇരിക്കണമെങ്കിൽ ഇരിക്കാം, ഇതുണ്ട് അയൺ എന്ന് പറഞ്ഞാൽ അയൺ ബോക്സ് നേരെ അവിടെ ഇരിക്കുന്നു, നേരെ എടുക്കുക, ഇവിടെ പവർ പ്ലഗ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സ്പീഡായിട്ട് അയൺ ചെയ്ത് അയൺ ബോക്സ് വെച്ച് ആ ഏരിയ ക്ലോസ് ചെയ്ത് പോവാം. പിന്നെ അതുപോലെ ബെഡ്റൂംസ് ഈ ഒരു റൂമിൽ സീലിംഗ് ജിപ്സം സീലിംഗ് ആണ് ഒത്തിരി ഒന്നും കൊടുത്തില്ല, കുറച്ചൊരു പോർഷൻ മാത്രം കൊടുത്തിട്ട് അതിൽ ഇൻഡയറക്ട് ലൈറ്റിംഗും പ്രൊഫൈൽ ലൈറ്റും കൊടുത്ത് ഈ സ്പേസ് യൂട്ടിലൈസ് ചെയ്തു. പിന്നെ ഹെഡ് റെസ്റ്റ് ആണെങ്കിൽ നമ്മൾ HDF നമ്മൾ PU സ്പ്രേ പെയിന്റ് ചെയ്തിട്ടാണ് ആ ഒരു ചെറിയൊരു റെക്ടാംഗിൾ ഷേപ്പ് ട്യൂബ് അല്ലെങ്കിൽ ആ ഒരു ബോക്സ്. അതെ, വളരെ വളരെ എക്കണോമിക് എന്ന് വേണമെങ്കിൽ പറയാം, കാരണം HDF ചെയ്തിരിക്കുന്നത്. PU പെയിന്റ് വന്നിരിക്കുന്ന ഒരു കോസ്റ്റ് വരുന്നുണ്ട് അല്ലേ? അതെ, അത് PU പെയിന്റിന്റെ ഒരു എക്സ്ട്രാ കോസ്റ്റ് മാത്രമേ വരുന്നത്. ആ പ്രൊഡക്റ്റിനേക്കാൾ ഉപരി അതിന് ചൂസ് ചെയ്തിരിക്കുന്ന കളർ എന്ന് പറയുന്നത് വളരെ ഒരു ബ്ലോയിങ് കളറാണ്. ഈ ഒരു ബീം കണ്ടില്ലേ, ഈ ഒരു ബീം നിൽക്കുന്നിടത്ത് ശരിക്കും ആ ഗ്ലാസിന്റെ പ്രൊഫൈൽ ഇവിടെ ഇരുന്നതാ, ബാക്കി അങ്ങോട്ട് ബാൽക്കണി ആയിരുന്നു. ശരിക്കും ഈ റൂമിനെ കണ്ടോ, ഒരു ഒരു ബിഗ് സൈസ് റൂം ആക്കിയത്.
നേരെ ആ യൂണിറ്റ് എടുത്ത് അങ്ങോട്ടേക്ക് വെച്ച് ഇവിടെ വരെ വന്ന് കഴിഞ്ഞപ്പോൾ ഇത്രയും സൈസിലുള്ള ഒരു ഒരു റൂമായി. ആ റൂമിനകത്ത് തന്നെ കണ്ടിട്ട് ഇവിടെ ഒരു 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 വാക്കിംഗ് ടേബിളും എല്ലാം കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്ത് നല്ല പെയിൻറ്റിങ്സും ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് സെപ്പറേറ്റ് ഒരു ഫാൻ വോൾ ഫാൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂംസ് എന്ന് പറയുന്നത് ഇപ്പം അപ്പാർട്ട്മെന്റ് റെസിഡൻഷ്യൽ പ്രോജക്റ്റുകളൊക്കെ ആണെങ്കിൽ റൂമിന് അത്യാവശ്യം സ്പേഷ്യസ് ആയിരിക്കും. അപ്പോൾ അപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരുപക്ഷെ ഡിപ്പെൻഡ്സ് ഓൺ അത് ചിലപ്പോൾ റേറ്റ് അല്ലെങ്കിൽ സ്ക്വയർ ഫീറ്റ് കുറവായിരിക്കും, റൂമിൻ്റെ സൈസ് ചെറുതായിരിക്കും. അപ്പം അപ്പാർട്ട്മെന്റ്സിൽ താമസിക്കുമ്പോൾ കസ്റ്റമറിൻ്റെ ഏറ്റവും റിക്വയർമെന്റ്സ് ഡ്രസ്സ് വയ്ക്കാനുള്ള സ്റ്റോറേജുകളാണ്. അപ്പോൾ വാർഡ്രോബ്സ് ഉണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ സപ്പോസ് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർക്ക് അത്യാവശ്യം ഡ്രസ്സസ് ഉണ്ടാവും, ഇതൊക്കെ കീപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് വേണം. അപ്പോൾ നമുക്ക് ഉള്ള സ്പേസ് യൂട്ടിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് വാർഡ്രോബ് യൂസ് ചെയ്യാം, പിന്നെ എക്സ്ട്രാ ലോഫ്റ്റ് ആഡ് ചെയ്യാം, പിന്നെ നമ്മൾ അപ്ലൈ ചെയ്ത കോട്ടിൻ്റെ ക്യൂൺ സൈസ് കോട്ടിൽ അതിൽ ബോട്ടം സ്റ്റോറേജിനകത്ത് ഡ്രസ്സ് വയ്ക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ബെഡിന്റെ ബോട്ടത്തിൽ നമ്മൾ സ്റ്റോറേജ് രണ്ട് ഡ്രോയേഴ്സ് ആകും, മാക്സിമം സ്റ്റോറേജസ് കൊടുത്തോണ്ടാണ് ഓരോ എലമെന്റും ബെഡായാലും ശരി അവിടുത്തെ ഒരു ആൻഡ് ടേബിൾ ആയാലും ശരി ഈ വാർഡ്രോബിന്റെ ടോപ്പിൽ ലോഫ്റ്റ് ചെയ്തേക്കുന്നത് ഉൾപ്പെടെ ആയാലും ശരി എല്ലാം മാക്സിമം സ്റ്റോറേജ് കൺസിഡർ ചെയ്തുകൊണ്ടാണ് ചെയ്തു പോയിട്ടുള്ളത്. ഇന്റീരിയർ സീലിംഗ് എന്ന് പറയുന്നത് മിനിമൽ ആയിരിക്കുക എന്ന് പറയുന്നത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒത്തിരി ലാബറേറ്റ് ഒത്തിരി കണ്ടന്റുകൾ കൊടുത്ത് സീലിംഗിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ എപ്പോഴും കുറച്ച് അരോചകമായിരിക്കുന്നുണ്ട്. ആ സിംപ്ലിസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാലല്ലോ, പ്ലെയിനിൽ ഒരു ഏരിയ മാത്രം ഒന്ന് ഡ്രോപ്പ് ചെയ്ത് കൊടുത്തൊരു പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ഈ പറയുന്ന പോലെ കോവലേറ്റ് വാം ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിന്റെ മാസ്റ്റർ ബെഡ്റൂമിന്റെ മറ്റൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് താഴേക്ക് നോക്കുമ്പോൾ നല്ല ഗ്രീനറിയിലാണ്, ശരിക്കും അല്ലേ, നാച്ചുറലി നല്ല ഗ്രീനറിയിലാണ്. രാവിലെയൊക്കെ ആണെങ്കിൽ നല്ല രസമായിരിക്കും, ശരിക്കും പറഞ്ഞാൽ നല്ല കാറ്റും. ഈ ബാൽക്കണി ഈ ബെഡ്റൂമിൻ്റെ വലിയൊരു ഒരു പ്ലസ് പോയിൻറ്റാണ്. എനിക്ക് കൊടുത്തിരിക്കുന്ന കർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഫുൾ ഹൈറ്റ് വരുന്ന ഫ്ലീറ്റഡ് ആയിട്ടുള്ള കർട്ടൻസാണ് കൊടുത്തിരിക്കുന്നത്. ഈ സ്ലൈഡിംഗ് പ്രൊഫൈൽ സ്ലൈഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല കാറ്റാണല്ലോ, നല്ല കാറ്റാണ് തുറന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെളിയുന്ന. ശരിക്കും ഇതിൻ്റെ ഒരു ഡൈനിങ് ഏരിയ എന്ന് നമുക്ക് ഇങ്ങോട്ടുള്ളൊരു പാർട്ടീഷൻ ഓപ്പൺ ആക്കിയല്ല, ഒരു ആ സ്ഥലത്തിൻ്റെ ഒരു പരിമിതി നമുക്ക് ഓവർകം ചെയ്യാനായിട്ട് സ്ലൈഡിങ് ഗ്ലാസ്സാണ് കൊടുത്തു പോയിട്ടുള്ളത്. ഒരു ഒരു ഫ്ലൂട്ടഡ് ഡിസൈനിലുള്ള ഒരു ഒരു ഗ്ലാസ്സാണ് വന്നിട്ടുള്ളത്, ബ്ലാക്ക് അലുമിനിയം പ്രൊഫൈലിൽ. ഇവിടെ നേരെ വരുന്നത് നമ്മുടെ കിച്ചണിലേക്കാണ്. ഒരു ഒരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഏരിയ ആയിരിക്കും കിച്ചൺ. തീർച്ചയായിട്ടും നമ്മൾ ഒരു തരത്തിൽ നിരാശപ്പെടുത്താത്ത ഒരു അടിപൊളി കിച്ചണാണ് ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ഇതൊരു ഹാർട്ട് ഓഫ് ദ ഹോം എന്നാണ് കിച്ചൺ എപ്പോഴും അറിയപ്പെടുന്നത്. അപ്പം പരിമിതികൾക്കുള്ളിൽ എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റുമോ അതോടെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കിച്ചണിൽ. നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത് കളർ തീം, ഇത് രണ്ടും ഈ ലൈറ്റും ഡാർക്കും അക്രലിക് ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂംസിലൊക്കെ ഗ്ലോസി ആയിട്ട് കാണുമ്പോൾ എന്നൊരു അക്രലിക് ആണോ ലാമിനേറ്റ് ആണോ എന്ന് ഒരു ഒരു തെറ്റിദ്ധാരണ. അക്രലിക് ഇച്ചിരി പ്രീമിയമാണ്, ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അത് കിച്ചൺ പോലെ ഉള്ള വെറ്റ ഓയില് ഒരു ട്രാഫിക് വരുന്ന ഏരിയയിലൊക്കെ നമ്മൾ സാധാരണ അക്രലിക് കൊടുക്കുന്നത്. ആൻഡ് ഇതിൽ ഹൈലൈറ്റർ പോർഷൻ നമ്മുടെ വ്യൂവിൽ കാണുന്ന വീഡിയോയിൽ കാണുന്ന പോലെ ഒരു വൈറ്റ് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, വേറൊരു ഷെയ്ഡാണിത്. അത് പ്ലസ് അത് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ബ്ലാക്ക് പ്രൊഫൈൽ കൊടുത്തു, അതിനുശേഷം ഇതിന് ബ്ലാക്ക് എഡ്ജ് ബാൻഡ് കൊടുത്തു, പിന്നീട് വരുന്നത് ഇവിടെ നോബ്സ് ലോഫ്റ്റ് നോബ്സ് ആണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബ്ലാക്ക് നോബ്സ് കൊടുത്തു. അപ്പോൾ ഇത് ഹൈലൈറ്റ് ചെയ്യുന്ന പോർഷൻസ് എല്ലാം ഈ ബ്ലാക്കിലേക്കാണ് വരുന്നത്. പെട്ടെന്ന് നമ്മുടെ ഐ കോൺടാക്റ്റ് പോകുന്നതും ഈ ബ്ലാക്കിലേക്കായിരിക്കും. ഇതിന്റെ വോൾട്ടേജിലെ മിച്ചം വന്നിരിക്കുന്ന പീസാണ് കട്ട് ചെയ്ത് നമ്മൾ വാഷ് ഏരിയ കൊടുത്തിട്ടുള്ളത്. അതൊരു പെട്ടെന്നൊരു ഐഡിയ തോന്നിയപ്പോഴാണ് കട്ട് ചെയ്തത്. അവിടെ ആ ഒരു തീം എക്സ്റ്റൻഡ് ആയിട്ട് ആസ് പെർ ദ സെക്കൻഡേഷൻ ചില കാര്യങ്ങൾ ചെറിയ ചെറിയ എലമെന്റ് ശരിക്കും അവിടുത്തെ ആ ഒരു ഒരു കോമൺ വാഷ് ഏരിയയിലെ ഹൈലൈറ്റർ പോൾ ചെയ്തെടുത്ത് ആ ഡിസൈനർ ടൈലിന്റെ കൂടത്തിൽ ജി വി ടി ടൈൽ കൊടുത്തായിരുന്നു ഞാൻ പറഞ്ഞിരുന്നത്. അത് ഈ കിച്ചണിൽ യൂസ് ചെയ്തിരിക്കുന്ന വോൾ ടൈലിന്റെ പീസ് ബാക്കി കട്ട് ചെയ്ത് കൊടുത്തിരിക്കുന്നത് നന്നായിട്ടുണ്ടല്ലോ. പിന്നെ അതുപോലെ നമ്മുടെ കൗണ്ടർ ടോപ്പ് നാനോ വൈറ്റ് ജി സെവൻ ആണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് മറ്റൊരു ഇമ്പോർട്ടന്റ് കാര്യം നമ്മുടെ വെജിറ്റബിൾസ് വെക്കാനുള്ള വിക്കർ ബാസ്കറ്റ് അത് നമ്മൾ ഇവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഈ പച്ചക്കറി, ഉള്ളി, സവോള ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കിച്ചന്റെ ഒരു ആംബിയൻസിനെ ശരിക്കും വളരെ ഒരു വേസ്റ്റ് ആക്കുന്ന ഒരു കാര്യങ്ങളാണ്. അപ്പം ഇങ്ങോട്ട് നോക്കി, ഈ ഒരു ഇവിടെ വളരെ എലഗന്റ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസ് ആണ് ശരിക്കും. നമ്മൾ വേറെ സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ നോർമലി എല്ലാ വീടുകളിലും മാൻഡേറ്ററി ആയിട്ടുള്ള കുറച്ച് വെജിറ്റബിൾസ് ആണ് സബോള, വെളുത്തുള്ളി, കിഴങ്ങൊക്കെ. അപ്പൊ അതിനു വേണ്ടിയുള്ള സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി സ്റ്റോറേജ് ആയിട്ട് ഒരു ഫ്ലഷ് ചെയ്ത് നിൽക്കുന്നത് ഒഴിവാക്കാനായിട്ടാണ് ഡിസൈൻ ബ്രേക്ക് ചെയ്തിട്ട് ഇടയ്ക്ക് ഓപ്പണിംഗ് കൊടുത്തത്. സൗകര്യപ്രദമാണ് നമുക്കൊരു സാധനങ്ങൾ ഇങ്ങനെ പെട്ടെന്ന് എടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും എപ്പോഴും ഇതിങ്ങനെ തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാനായിട്ട്
അതുപോലെ ഓപ്പൺ ആയിട്ട് നിർത്തുവാണെങ്കിൽ ഈ ചെറിയ കണ്ടെയ്നേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് പ്ലേസ് ചെയ്യാൻ വളരെ നല്ലതാണ്. അതുപോലെ ഫ്രിഡ്ജ് വളരെ കൺവീനിയന്റ് ആയിട്ട് ഉള്ളിലേക്ക് തന്നെ പ്ലേസ് ചെയ്ത് നിർത്തിയിരിക്കുന്നു. അതനുസരിച്ച് വേണം മൈക്രോവേവ് എല്ലാം കൊടുത്തിരിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഇവിടെ മറ്റൊരു പോർഷൻ, നമ്മളിവിടെ എല്ലാം അത്യാവശ്യം സ്റ്റോറേജ് ഡെപ്ത് ഉണ്ടായിരുന്നു. അപ്പൊ ആ ഡെപ്ത് ഈ ഒരു സൈഡ് നമ്മൾ ഇവിടെ എക്സ്ട്രാ ഐ മീൻ ഒരു പിൻവോൾ പ്രൊജക്ട് ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു സ്പേസ് വേസ്റ്റ് ആവാതിരിക്കാനായിട്ട് തന്നെ ആ ഒരു ചെറിയ സ്പേസ് നമ്മൾ അത്യാവശ്യം ചെറിയ ഓപ്പൺ ഇഷ്യൂസ് കൊടുത്ത് നാച്ചുറൽ പ്ലാന്റ്സ് വെക്കാനുള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ കിച്ചണിൽ ശരിക്കും കുക്കിങ്ങിനുള്ള സ്റ്റൗവോ കാര്യങ്ങളോ കൊടുത്തിട്ടില്ല. നമ്മൾ തൊട്ടപ്പുറത്തുള്ള വർക്ക് ഏരിയ സ്പേസിലാണ് സ്റ്റൗ കൊടുത്തിട്ടുള്ളത്. ഹുഡ് ആൻഡ് ഹോബ് അല്ലേ? ഹുഡ് ആൻഡ് ഹോബ് അതെ. ഈ സ്ലൈഡിങ് കണ്ടു കാണുമല്ലോ അല്ലെ, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഫ്ലൂട്ടർ ഗ്ലാസ് കൊടുത്ത് അലുമിനിയം പ്രൊഫൈലിൽ ആ സ്ലൈഡോടെ കൊടുത്തിട്ടുണ്ട്. ഒട്ടും ഈ പാസേജിനുള്ള സ്പേസും ഒന്നും നഷ്ടപ്പെടാത്ത വിധത്തിൽ ആ സ്ലൈഡിംഗ് ഗ്ലാസ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഈ സ്ലൈഡിംഗ് ഗ്ലാസ് കൊടുത്തതിന്റെ മറ്റൊരു പർപ്പസ് എന്തായാലും നമ്മൾ ഓൾറെഡി ഈ ലിവിംഗ് സ്പേസിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓപ്പണിങ് അതായത് വൈഡ് റേഞ്ച് ഓഫ് ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. അതല്ലേ ഈ ഗ്ലാസിന്റെ എഫക്ട് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇവിടെ ഒരു എക്സ്ട്രാ ഒരു ഡോർ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൺജസ്റ്റഡ് ആവും. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു സ്ലൈഡിംഗ് സിസ്റ്റം കൊടുത്തിട്ട് ഈ ഒരു പോർഷൻ ഹൈലൈറ്റ് ചെയ്തത്. ആക്ച്വലി ഇവിടെ ചെറിയ പിൻവോൾ ഒക്കെ ഉണ്ടായിരുന്നു, ഞങ്ങൾ അത് ബ്രേക്ക് ചെയ്ത് ഈ പാസേജ് വിട്ട് കൂട്ടിതാണ്. കുക്കിംഗ് യൂണിറ്റ് അതായത് ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിരിക്കുന്ന ഒരു ഏരിയ, അതുമായി ബന്ധപ്പെട്ട ആവശ്യമുള്ള സാധനങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് ആക്സസ് ചെയ്യാവുന്ന കണ്ടെയ്നേഴ്സാണ്. സ്പൈസസ് അതുപോലെ അതെ അതെ. ശരിക്കും നമുക്ക് കുക്ക് ചെയ്യുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ പ്ലേസ് ചെയ്യാനായിട്ട് ഒരു ഒരു സ്പേസ് മിസ്സിംഗ് ഉണ്ട്, അതിനു വേണ്ടിയിട്ടാണ് ആ യൂണിറ്റ് ആ സൈഡിൽ കൊടുക്കുന്നത്. ആക്ച്വലി അതിനു വേണ്ടിയാണ് നമ്മൾ ഈ ഒരു സ്പേസ്, അതായത് നമുക്ക് ആവശ്യമുള്ളപ്പോഴത്തേക്ക് ഇത് ഫോൾഡ് ചെയ്യാനായിട്ട്. സപ്പോസ് ബ്രേക്ക്ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും കുക്ക് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാധനം ഒന്ന് മാറ്റി അങ്ങോട്ട് വെക്കണമെന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാനായിട്ട് ഒരു സ്പേസ് ആണ് ആവശ്യമില്ലാത്ത സമയത്ത്. പിന്നെ അതിന്റെ ബോട്ടത്തിലും ഒരു സ്റ്റോറേജ് യൂണിറ്റ് വന്നിട്ടുണ്ട്, ആവശ്യത്തിനുള്ള സാധനങ്ങൾ എല്ലാം വരുന്ന വിധത്തിൽ. ഈ അപ്പാർട്ട്മെന്റിന്റെ കിഡ്സ് റൂമിലാണ് നമ്മൾ വയ്ക്കുന്നത്. ഏകദേശം ഒരു കളർ തീമൊക്കെ കാണാൻ മനസ്സിലാവുമല്ലോ. ഇതിനും കൊടുത്തിട്ടുണ്ട് വാർഡ്രോബ്സ്, കോട്ട്, അതിന്റെ സ്റ്റോറേജ് എല്ലാം. നമ്മുടെ എല്ലാവർക്കും ഒരു കിഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ എപ്പോഴും അപ്പാർട്ട്മെന്റ്സിൽ അല്ലെങ്കിൽ വീടുകളായിക്കോട്ടെ കിഡ്സിൻ്റെ ഒരു പ്രൈവറ്റ് സ്പേസ് എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് ആ ഒരു, പക്ഷെ അതിന് ലിമിറ്റേഷൻസും ഉണ്ട്. അപ്പോൾ ആ സ്പേസ് ഉള്ള സ്പേസ് യൂട്ടിലൈസ് ചെയ്യാന്നുള്ളതാണ്. അപ്പം ആക്ച്വലി സുരേഷ് സാറിൻ്റെ രണ്ട് പെൺകുട്ടികളാണ്, അപ്പോൾ രണ്ട് പേർക്കായിട്ടുള്ളൊരു കമ്പൈനുള്ള റൂമാണ് ഇവിടെ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ബെഡ്റൂമിനുള്ളിൽ ഒരു റൈറ്റിംഗ് ടേബിളും ബെഡ്റൂമിന് പുറത്ത് ബാൽക്കണിൽ മറ്റൊരു റൈറ്റിംഗ് ടേബിളും കൊടുത്തിട്ടാണ് ഈ ഒരു സ്പേസ് യൂട്ടിലൈസ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിൽ വരുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഒരു ബ്ലൂ തീം, ചെറിയൊരു ലൈറ്റ് ബ്ലൂ, അതായത് വാർഡ്രോബ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ വാർഡ്രോബിൻ്റെ ഷട്ടേഴ്സിൽ നമ്മൾ എക്സ്പോസർ സൈഡ് വുഡൻ ലാമിനേറ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം അതിൻ്റെ ഷട്ടേഴ്സ് ഒരു ബെയ്ജ് കളർ കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു ആർച്ച് ഷേപ്പിൽ നമ്മളൊരു ബ്ലൂ ലാമിനേറ്റ് അപ്ലൈ ചെയ്തു. ഈ ഷേപ്പിൽ കട്ട് ചെയ്ത് അത് ഫിനിഷ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യം ഒരു ടൈം എടുക്കുന്ന വർക്കാണ്. സോ ഇതുമായിട്ട് രണ്ട് പ്രൊഫൈലും അതേ ആർച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അതെ അതെ അതെ. ആ ഒരു നമ്മളെ ജോയിന്റ്, ഈ ജോയിന്റും പെർഫെക്ഷൻ ആയിരിക്കണം. അപ്പൊ അത് ആക്ച്വലി നമ്മള് മെഷീനെ ചെയ്യാൻ പറ്റില്ല, ഹാൻഡ് മെയ്ഡ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ ഈ ഒരു ബ്ലൂടൂൺ ഒരു ആർട്ട് ടച്ച് അതിന് വന്നിട്ടുണ്ട്, ആർച്ച് കൊടുത്തിരിക്കുന്നുണ്ട്. അതെ. ആൻഡ് അതുമായിട്ട് കമ്പൈൻ ചെയ്യാൻ വേണ്ടി തന്നെ ഒരു കോംബോ ആയിട്ട് ആ സീലിംഗിൽ ഗ്രൂസിനകത്ത് ചെറിയ രീതിയിലൊരു ജിപ്സം സീലിംഗ് ബ്ലൂ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആക്ച്വലി ബ്ലൂ ഷെയ്ഡ് ആവുന്നിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ കോട്ടൺ ഹെഡ് റെസ്റ്റ് ആണെങ്കിലും നമ്മൾ റെക്സിൻ ഫിനിഷ് ചെയ്തതിന്റെ കൂട്ടത്തിൽ തന്നെ അവിടെ ഒരു ബ്ലൂ ടോൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അവർ കോട്ടനോട് ചേർന്ന് തന്നെ ഒരു റൈറ്റിംഗ് ടേബിൾ, ഇത് താഴെ തന്നെ എക്സ്ട്രാ രണ്ട് ബോട്ടം സ്റ്റോറേജ് കോട്ടനെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലേക്ക് ഒരു വിൻഡോ, അതിന് ഇപ്പറഞ്ഞൊരു റോമൻ ടൈപ്പ് കർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. ടോട്ടലി ആ വോള് ഫില്ല് ചെയ്തിട്ടുണ്ട്, ഒരു ഗ്യാപ്പ് വന്നിടത്ത് ഒരു പെയിന്റിങ്സും വെച്ച്. ഈ സൈഡിലൊരു ഒരു ബെഡ് ടേബിളും വന്നിട്ടുണ്ട് അല്ലേ? അതെ. പിന്നെ കോട്ടിന് സ്റ്റോറേജ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ കോട്ടിന് ആക്ച്വലി രണ്ട് സൈഡിൽ സ്റ്റോറേജ് ആണ്. ടോട്ടൽ നാല് സ്റ്റോറേജ് ആണ്, ഈ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്, ഈ സൈഡിൽ രണ്ടെണ്ണം ഉണ്ട്. ആക്ച്വലി ഈ ബെഡ്റൂം ചെറുതായതുകൊണ്ട് സ്റ്റോറേജ് വാർഡ്രോബ്സ് സ്റ്റോറേജ് കുറവാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കോട്ടിൽ രണ്ട് സൈഡിലും സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് ഒരു ബാൽക്കണിയിലേക്ക് ഇറങ്ങി, ബാൽക്കണിയിൽ ഒരു സംഭവം ചെയ്തിട്ടുണ്ട് ഒന്ന് കാണിക്കാം. ഈ ഡോർ ഓപ്പൺ ചെയ്ത് വന്നതിന് ശേഷം കിടക്കുന്ന ഒരു ചെറിയ ഗ്യാപ്പ്, അത് അതിനെ പോലും വെറുതെ വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഈ സ്റ്റോറേജ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മൾ കിച്ചണിൽ നമുക്ക് മോപ്പ് വയ്ക്കാനും ബ്രൂംസ് വയ്ക്കാനും ഡസ്റ്റ്ബിൻ വയ്ക്കാനും സ്പേസ് നോർമൽ എല്ലാ വീടുകളിലും കിച്ചണിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. പക്ഷെ ആ കിച്ചണിൽ നമ്മൾ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ബാൽക്കണി, ബാക്കി എല്ലാ ബെഡ്റൂംസിന്റെയും ബാൽക്കണി നമ്മളത് വേറെ പർപ്പസ് ഫുള്ളി അത് ബെഡ്റൂംസിന്റെ പാർട്ടായിട്ട് തന്നെ യൂസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഈ ഒരു ബെഡ്റൂം മാത്രമാണ് നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടായിരുന്നത്. സോ അതിന്റെ ബാൽക്കണിയിൽ നമ്മൾ ഈ ഒരു സ്റ്റോറേജ് സ്പേസ്, അതായത് മറ്റൊന്നുമല്ല, നമ്മൾ മോപ്പൊക്കെ വെക്കാനായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ്. കംപ്ലീറ്റ് മോപ്സ്, ക്ലീനിങ് ലിക്വിഡ്സ്, വേസ്റ്റ് ക്ലോത്ത്, ഇതൊക്കെ വെക്കാനുള്ള സ്റ്റോറേജ് സ്പേസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ശരിക്കും ഇതൊരു ഒരു ബാൽക്കണി സ്പേസ് അല്ല, ശരിക്കും നമ്മൾ തുണി വിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും തുണി ഇവിടെ വിരിക്കുന്നുണ്ട്, സെയിം ടൈം ഇവിടെ പിള്ളേരുടെ സ്റ്റഡീസും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. എങ്ങനെയാ ഇപ്പൊ തുണി വിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അമ്മയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ പലർക്കും അറിയാതായിരിക്കും, പക്ഷെ അറിയത്തില്ലാത്ത ആളുകൾക്ക് ഇങ്ങനെ ഒരു യൂണിറ്റ് റിലീസ് ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ ഈ സംഭവം നേരെ താഴേക്ക് ഇങ്ങ് പോയി. ഇന്നവരും നമ്മുടെ ഹൈറ്റിലെത്തി തുണി വിരിച്ചതിന് ശേഷം നമുക്ക് ഏത് ഹൈറ്റിൽ കൊണ്ടു നിർത്തണോ ആ ഹൈറ്റിൽ കൊണ്ട് തന്നെ നിർത്താം. ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ലിഫ്റ്റ് ചെയ്ത് ടോപ്പിംഗ് കൊണ്ടങ്ങ് വെക്കാം. കെട്ടിടം അതേതുമാവട്ടെ, ഞങ്ങളുണ്ടാകും നിങ്ങളോടൊപ്പം. സെപ്കോ ഇൻഫ്രാസ്ട്രക്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, ദി പെർഫെക്റ്റ് കൺസ്ട്രക്ഷൻ ചോയ്സ്.